Hello everyone, iPlus in a Pudhi video like ever comes Sagada. In the number discuss Yambona, civil engineering lay then a two important RCC alangle reinforced cement concrete and the subject in a petian. Number competitive exams in a matra alla, interviews in a two good little questions a chodikin or subject and RCC in the Varanan. For RCC lay Namuka basically padikan all the concrete, Adanatha where the testicle, Adwala another ing and apple in the Adanatha where the ingredients, Engine and another mixing. Angre pala basic iringal Namkadim, concrete technology in the Varanan subject in other particular. Our concrete technology is advanced version of the RCC. That is, we apply it practically in the field. We apply it in the field. We apply beam casting, beam design, slab design. We apply it in the RCC. Now, RCC is reinforced cement concrete. Now, we apply concrete. It is a construction material which is obtained by mixing cement, aggregate, water and usual admixtures in a specified proportion. Now, we have the most widely used construction material is concrete. All over the world, we use construction material is concrete. Now, concrete awareness is updated. That is, one civil engineer is RCC. That is a base. Concrete and the Varanada, Hedinaka mixing the Varnanamla, cement under the aggregate under the aggregate and the Varanada, the fine aggregate verum, coarse aggregate verum, other water under, other and admixtures under. Boom, Engine oro ingredients, numbered concrete in a function chain, alangal oro ingredients in a proper function and the Kola the Namaka discuss here. Mainly Namaka coarse aggregate under the Varno, for coarse aggregate in the Varanada and the strength of the Vodka. Number main item where no functions. If you have ingredients chain on coarse aggregate in the strength of the other also act as a retarded item in the acting on the oro functions oro competitive exams in other questions on other fine aggregate and fine aggregate in the reduce the shrinkage of concrete number concrete and properties in the creep and shrinkage and the shrinkage in the volume reduction due to the escape of moisture from and concrete. Appo aa volume reduction korakkan vendidana nammal end cheynadu fine aggregate use cheyunu. Pinne next ennu parayana cement aanu. Cement ennu parayanathu oru binding material aanu. Appo pala exams in competitive exams in choikkarunde binding material aayittu use cheyna edaanu allengil cement endayittanu use cheyarullad ennokke ullathu. Adu pole enna admixtures. Admixtures ennu parna endanu improve or modify the properties of concrete. Adayathu nammada setting time adu pole workability inganeulla properties neyokke modify cheyanu. അല്ലെങ്കിൽ ഒന്നെങ്കിൽ അത് ആക്സിലറേറ്റ് ചെയ്യാന അല്ലെങ്കിൽ അത് റിട്ടാർഡ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നതാണ് അഡ്മിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് നെക്സ്റ്റ് എന്ന് പറയുന്നത് വാട്ടർ ആണ് വാട്ടർ ആണ് എന്ത് ചെയ്യുന്നത് മേക്ക് മിക്സ് എന്താണ് വർക്കബിൾ ആക്കുന്നത് അല്ലേ നമ്മുടെ കോൺക്രീറ്റ് മിക്സ് നമ്മൾ മിക്സ് ചെയ്യാനും നമ്മൾ ക്യൂർ ചെയ്യാനൊക്കെ ഉള്ള ആ ഒരു എളുപ്പം വർക്കബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടർ ആഡ് ചെയ്യുന്നത് അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഫിഗർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കോൺക്രീറ്റ് ഇൻഗ്രീഡിയൻസ് ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സിമെന്റ് ആണെന്ന് പറഞ്ഞു അതെന്താണ് ഒരു ബൈൻഡിംഗ് മെറ്റീരിയൽ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത് അടുത്തത് ഫൈൻ അഗ്രിഗേറ്റ് ആണ് Fine aggregate is reduce the shrinkage of concrete. Next, coarse aggregate strength provide and also act as a retarder item act cheyunnundu pinne admixtures aanu alle admixtures properties improve cheyan vendittana use cheynadannu parnu appo mainly two types of admixtures aanu ulladu onnu chemical admixtures adutathu mineral admixtures aanu Next, we have water. Water is a very important question. We have interviews. We have to use water. We have to use concrete. Portable water is fit for drinking. We have to use it. We have to use construction. We have to use pH of water used in construction. That is 6.5 to 7.5. We have 6 to 8 options. ഓരോ ഇൻഗ്രീഡിയൻസും അതിന്റെ ഫങ്ഷൻസും അതിന്റെ സ്പെസിഫിക്കേഷൻസും ഒക്കെ നമുക്ക് ഓരോ കോമ്പറ്റിറ്റീവ് എക്സാംസിൽ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്റർവ്യൂസിലും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ് അപ്പോൾ നമ്മൾ ഇനി ഇതിനെ പറ്റിയൊക്കെ എങ്ങനെയാണ് ഇത് ഓരോന്നും എന്നൊക്കെ ഉള്ളതിനെ പറ്റി അല്ലെങ്കിൽ ടെസ്റ്റ് ഫോർ സിമെന്റ് അതുപോലെ തന്നെ സിമെന്റിന്റെ പ്രോപ്പർട്ടീസ് അതുപോലെ ഫൈൻ അഗ്രിഗേറ്റിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ നമുക്ക് കോൺക്രീറ്റ് ടെക്നോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം
അടുത്തത് നമ്മൾ നോക്കുന്നത് പ്ലെയിൻ സിമെന്റ് കോൺക്രീറ്റ് ആണ്. അതായത് മെയിൻലി നമുക്ക് മൂന്ന് തരത്തിലുള്ള സിമെന്റ് ആണുള്ളത്. ഒന്ന് പ്ലെയിൻ സിമെന്റ് കോൺക്രീറ്റ്, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് റീഇൻഫോഴ്സ്ഡ് സിമെന്റ് കോൺക്രീറ്റ്, തേർഡ് വൺ എന്ന് പറയുന്നത് പ്രീസ്ട്രെസ്ഡ് കോൺക്രീറ്റ്. ആദ്യം നമ്മൾ ഇന്നോവേറ്റീവ് ആയിട്ട് കണ്ടുപിടിച്ചത് പി സി സി ആണ്. അപ്പോൾ പി സി സി നമ്മൾ കുറച്ച് നാളെ യൂസ് ചെയ്തു കൺസ്ട്രക്ഷനൊക്കെ. അപ്പം നമുക്ക് മനസ്സിലായി പി സി സിയിൽ എന്തൊക്കെയോ ഒരു ഡ്രോബാക്സ് ഉണ്ട്. അപ്പം ആ ഡ്രോബാക്സിനെ നമ്മൾ മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ പല ടെസ്റ്റുകളും സ്റ്റഡീസും ഒക്കെ നടത്തിയിട്ടാണ് നെക്സ്റ്റ് ഇന്നോവേഷനായ ആർ സി സിയിലോട്ട് എത്തിയത്. അപ്പോൾ ആർ സി സിയിലും നമ്മൾ ഇപ്പോൾ കാണുന്ന കൂടുതൽ കൺസ്ട്രക്ഷൻസ് നമ്മൾ ആർ സി സിയിലാണ് ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ആയിട്ട് എന്തൊക്കെയോ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പ്രീസ്ട്രെസ്ഡ് കോൺക്രീറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പം ഓരോന്ന് എന്താണെന്നും അതിൻ്റെ വരുന്ന ഡ്രോബാക്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് പി സി സി ആണ്. പി സി സി എന്ന് പറയുന്നത് ഇപ്പോൾ കോൺക്രീറ്റിനെ പറ്റി ഞാൻ പറഞ്ഞത് തന്നെയാണ്. അതായത് നമ്മുടെ സിമെൻറ്റും ഫൈൻ അഗ്രിഗേറ്റും കോസ് അഗ്രിഗേറ്റും വാട്ടറും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന നോർമൽ ടൈപ്പ് കോൺക്രീറ്റിനെയാണ് നമ്മൾ പി സി സി എന്ന് പറയുന്നത്. നോർമലി നമ്മൾ പി സി സി യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഫൗണ്ടേഷൻ വർക്കിന്, അതുപോലെ തന്നെ ഫ്ലോറിങ് ഓഫ് ബിൽഡിങ്സിനൊക്കെയാണ്. അതായത് നമ്മൾ ബിൽഡിംഗ് പ്ലാൻ ഒക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ സെക്ഷനൊക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ താഴെ ഫൗണ്ടേഷനിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പി സി സി എന്നൊക്കെ പറഞ്ഞ് അടയാളപ്പെടുത്താറുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഏത് പി സി സി എന്ന് പറയുന്നത്. അപ്പോൾ എന്തോ ഒരു ഡ്രോബാക്ക് നമ്മുടെ പി സി സിക്ക് ഉണ്ട്. ആ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ഇറ്റ് ഈസ് വെരി ഗുഡ് ഇൻ കംപ്രഷൻ ബട്ട് വീക്ക് ഇൻ ടെൻഷൻ. അതായത് കംപ്രഷൻ ഫോഴ്സസിന് ഇതിന് എടുക്കാൻ സാധിക്കും, പക്ഷേ ടെൻഷൻ ഫോഴ്സ് എടുക്കുന്നതിൽ കോൺക്രീറ്റ് കുറച്ച് വീക്കാണ്. വീക്കാണെന്നേ ഉള്ളൂ, ഫുള്ളി എടുക്കത്തില്ലെന്നില്ല, കുറച്ച് വീക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ ലോഡ് ബെയറിംഗ് സ്ട്രക്ചേഴ്സൊക്കെ വരുമ്പോഴത്ത് നമുക്ക് പി സി സി യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മളുടെ എന്തെന്ന് പറയുന്നത് ഒരു ബീമിനെ പറ്റി നമ്മൾ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു ബീം എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ബീം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനകത്തൊരു ലോഡ് ആക്ട് ചെയ്യുകയാണ്. അപ്പോൾ ലോഡ് ആക്ട് ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ ബെൻഡ് ചെയ്യും. ഈ രീതിയിൽ ബെൻഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ടോപ്പ് ഫൈബേഴ്സിൽ കംപ്രഷൻ ഫോഴ്സും ബോട്ടം ഫൈബേഴ്സിൽ ടെൻഷൻ ഫോഴ്സും ആയിരിക്കും വരുന്നത്. അതായത് കംപ്രഷൻ ഫോഴ്സ് എന്ന് വെച്ചാൽ നമുക്കറിയാം ഉള്ളിലേക്ക് പോവുകയും ടെൻഷൻ ഫോഴ്സ് തന്നെ പുറത്തോട്ട് ഇങ്ങനെ വലിക്കുകയും ചെയ്യുന്ന ഒരു നേച്ചറാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ബെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്യുവർലി കോൺക്രീറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം കോൺക്രീറ്റ് എന്ന് പറയുന്നത് ബ്രിട്ടിൽ ഇൻ നേച്ചറാണ് അല്ലേ, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുന്നൊരു സ്വഭാവമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ഈ ബോട്ടത്തിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ എന്ത് ചെയ്യാറുണ്ട്, സെപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ലോഡ് വരുമ്പോൾ കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ലോഡ്സ് വരുന്നിടത്ത് നമുക്ക് പി സി സി യൂസ് ചെയ്യാൻ പറ്റാതെയാവും. അപ്പം അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് നമ്മളുടെ ഒരു ലോഡ് വരുമ്പോൾ മുകളിൽ കംപ്രഷൻ ഫോഴ്സും ബോട്ടത്തിൽ ടെൻഷൻ ഫോഴ്സും ആയിരിക്കും ഉണ്ടാവുന്നത്. ആ ടെൻഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് പുറത്തോട്ട് പോകുന്നതെന്ന് കംപ്രഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് ഉള്ളിലേക്ക് വരുന്നതുമാണ്. അപ്പം ബോട്ടത്തിൽ എന്തുണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്, ക്രാക്ക് ഫോർമേഷൻ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ ക്രാക്ക് ഫോർമേഷൻ ഉണ്ടാവാതെ അല്ലെങ്കിൽ ഈ ഒരു ബ്രിട്ടിൽ നേച്ചർ കാണിക്കാതെ നമുക്ക് ഈ ലോഡിനെ കുറച്ച് നേരം കൂടെ എങ്ങനെയെങ്കിലും പിടിച്ച് നിർത്തണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ഡക്റ്റൈലായിട്ടൊരു നേച്ചർ വേണം എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും കുറേ സ്റ്റഡികൾ നടത്തിയും. അപ്പം നമുക്ക് അതിൽ നിന്ന് മനസ്സിലായി സ്റ്റീല് അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെൻറ്റ് ബാർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ടെൻസൈൽ ഫോഴ്സസിനെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ടെൻസൈൽ ഫോഴ്സസിനെ എടുക്കാൻ വേണ്ടിയിട്ട് പി സി സിയിൽ നമ്മൾ സ്റ്റീൽ ബാറിനെയും കൂടി യൂസ് ചെയ്യുന്നതിനെയാണ് ആർ സി സി അല്ലെങ്കിൽ റീഇൻഫോഴ്സ്ഡ് സിമെന്റ് കോൺക്രീറ്റ് എന്ന് പറയുന്നത്. അതായത് ദ സിമെന്റ് കോൺക്രീറ്റ് ഇൻ വീച്ച് റീഇൻഫോഴ്സ്മെൻറ്റ് ഈസ് എംബഡഡ് ഫോർ ടേക്കിംഗ് ടെൻസൈൽ സ്ട്രെസ് ഈസ് കോൾഡ് റീഇൻഫോഴ്സ്ഡ് സിമെന്റ് കോൺക്രീറ്റ്. ഇപ്പം നമ്മൾ മോസ്റ്റ് വൈഡ്ലി യൂസ് ചെയ്യുന്ന എല്ലാ കൺസ്ട്രക്ഷനും നമ്മൾ ആർ സി സി ആണ്. അതായത് നമ്മുടെ ബീമും സ്ലാബ്സും ഒക്കെ ഡിസൈൻ ചെയ്യുന്നത് ആർ സി സി വെച്ചിട്ടാണ്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സ്റ്റീൽ റീഇൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത് റൗണ്ട് ബാഴ്സ് ആയിരിക്കും. മിനിമം 6 mm ടു മാക്സിമം 32 mm ഡയമീറ്റർ വരെയുള്ള ബാഴ്സ് ആണ് നമ്മൾ കൂടുതൽ കൺസ്ട്രക്ഷന് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ കൺസ്ട്രക്ഷൻ ഓഫ് സ്ലാബ്സ്, അതുപോലെ ബീംസ്, കോളം, ഫൗണ്ടേഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആർ സി സി ഇപ്പം യൂസ് ചെയ്യാറുണ്ട്. കോൺക്രീറ്റ് ഈസ് ഈക്വലി സ്ട്രോങ് ഇൻ ടേക്കിംഗ് ടെൻസൈൽ കംപ്രസീവ് ആൻഡ് ഷിയർ സ്ട്രെസ്. അപ്പം ഈ ആർ സി സി കോൺക്രീറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് കംപ്രസീവ് ഫോഴ്സസിനെ എടുക്കാൻ പറ്റും, ടെൻസൈൽ ഫോഴ്സസിനെ എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ ഷിയർ സ്ട്രെസ്സിനെയും എടുക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ഒരു ഫിഗർ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മളുടെ ഒരു ബീമിൻ്റെ ഡയഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ബീമിൽ ഈ കാണുന്നതാണ് എന്തെന്ന് പറയുന്നത് ടോപ്പ് ബാഴ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ പഠിച്ചപ്പോൾ പറഞ്ഞു എന്താണ് ബോട്ടത്തിലാണ് നമ്മൾ സ്റ്റീൽ ബാഴ്സ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ എല്ലാ കേസസിലും നമ്മൾ ബോട്ടത്തിൽ മാത്രമല്ല സ്റ്റീൽ ബാഴ്സ് യൂസ് ചെയ്യുന്നത്, ഡബിൾ റീഇൻഫോഴ്സ്ഡ് ബീം പോലെയുള്ള സെക്ഷൻസിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, സ്പെഷ്യൽ കൺസ്ട്രക്ഷനിൽ നമ്മൾ ടോപ്പിലും ബാഴ്സ് റീഇൻഫോഴ്സ്മെൻറ്റ് ബാർ യൂസ് ചെയ്യാറുണ്ട്. ഇതെന്ന് പറയുന്നതാണ് ബോട്ടം ബാഴ്സ് എന്ന് പറയുന്നത്. ഇത് ബോട്ടം ബാഴ്സ് ആണ്.
ഇതാണ് നമ്മൾ പറഞ്ഞത് റൗണ്ട് ബോയ്സ് ആണ് ഇതിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നതാണ് 6 mm ടു 32 mm എന്ന് പറയുന്നത് ഈ കാണുന്നത് സ്റ്റിറപ്സ് അല്ലെങ്കിൽ ഷിയർ റീഇൻഫോഴ്സ്മെൻ്റ് ആണ് ഈ കാണപ്പെടുന്നത് അതായത് നമ്മൾ ഷിയർ ഫോഴ്സിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് സ്റ്റിറപ്സ് അല്ലെങ്കിൽ ഷിയർ റീഇൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത് ഇത് അതിൻ്റെ ഒരു സെക്ഷനാണ് സെക്ഷനിൽ ഏതാണ്ട് 1, 2, 3, 4 ഈ കാണുന്നതാണ് എന്തെന്ന് പറയുന്നത് ബോട്ടം ബാസ് എന്ന് പറയുന്നത് ഈ കാണുന്ന 4 എണ്ണമാണ് ടോപ്പ് ബാസ് എന്ന് പറയുന്നത് ഇതാണ് സ്റ്റിറപ്സ് എന്ന് പറയുന്നത് അപ്പം ഡിഫറെൻ്റ് ടൈപ്പ് ഓഫ് സ്റ്റിറപ്സ് ഒക്കെ ഉണ്ട് അതൊക്കെ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം അപ്പം ഈ RCC യെ പറ്റിയാണ് നമ്മൾ ഈ സബ്ജക്റ്റിൽ പഠിക്കാൻ പോകുന്നത് അതായത് ഈ RCC എങ്ങനെയാണ് നമ്മൾ ബീമിൽ യൂസ് ചെയ്യുന്നത് സ്ലാബിൽ അപ്ലൈ ചെയ്യുന്നത് അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കൺസ്ട്രക്ഷൻ വർക്ക്സിലൊക്കെ എങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്ത് ഡിസൈൻ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ സബ്ജക്റ്റിൽ പഠിക്കുന്നത് അങ്ങനെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം ഓക്കെ താങ്ക് യു